ഹായ് നമസ്കാരം. കേരളത്തിലെ ജീവിതം ആകെ അസ്വസ്ഥമായല്ലോ. നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു മണ്ണായിട്ട് കേരളം മാറിയോ? ഇത് പിന്നെ കേരളം എന്ന് പേര് കേട്ടാൽ അഭിമാന അല്ല, ഇനിയിപ്പോൾ ആ അങ്ങനെ പാടാൻ നമുക്ക് കഴിയില്ല. കാരണം കുറേ കാലം നമ്മൾ അഭിമാനത്തോട് പാടിയ പാട്ടാണത്. പക്ഷേ ഇനി കേരളത്തിൽ അങ്ങനെ ഒരു പാട്ട് നമുക്ക് പാടാൻ കഴിയില്ല. കേരളം എന്ന് കേട്ടാൽ ലജ്ജിച്ച് തല താഴ്ത്തണം നമ്മൾ വീണ്ടും എന്ന അവസ്ഥയിലേക്കാണ് ആ ഗാനം മാറ്റി എഴുതി പാടേണ്ട അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിന് വളരെ നാണം കെട്ട പ്രവർത്തനങ്ങളാണ്. കേരളത്തിൽ കുറേ കാലമായിട്ട് അസ്വസ്ഥമായ ഒരു അന്തരീക്ഷമാണ്. സ്വസ്ഥത കെടുന്ന മാന്യമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു അസ്വസ്ഥമായ ഒരു വളരെ വളരെ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന രാജ്യമായിട്ട് സംസ്ഥാനമായിട്ട് സ്ഥലമായിട്ട് കേരളം മാറിയിരിക്കുന്നു എന്നതാണ്. ഇത് ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? ഇവിടെ നിയമവാഴ്ചയുണ്ടോ? അവിടെയാണ് ചോദിക്കാനുള്ളത്. ഇവിടെ നിയമവാഴ്ചയുണ്ടോ? നിയമവാഴ്ചയുണ്ടെങ്കിൽ ഇത്തരം അസ്വസ്ഥമായ ഒരു അന്തരീക്ഷം തുടർച്ചയായിട്ട് കേരളത്തിലുണ്ടാകില്ല. ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നവും വരും, പെട്ടെന്ന് പോലീസ് വരും, ഒരു ഒരു ഇടപെടും, അതങ്ങ് തീരും, അതാണ്, പിന്നെ ശാന്തമാണ്. പക്ഷേ കേരളത്തിൽ തുടർച്ചയായിട്ട് വളരെ അസ്വസ്ഥതയാണ് ഉണ്ടാക്കുന്നത്, സംഘർഷഭരിതമായ സാധാരണക്കാരന് പറ്റാത്ത അന്തരീക്ഷം. ഇത് നിയമവാഴ്ചയുടെ പരിപൂർണമായ പരാജയമാണ്. ഈ നിയമവാഴ്ചയുടെ പരാജയത്തിൻ്റെ കാരണം ആരാണ്? ആഭ്യന്തര വകുപ്പാണ്. ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രിയല്ലേ അപ്പോൾ ഇതിനെല്ലാം ഉത്തരവാദി? തീർച്ചയായിട്ടും മുഖ്യമന്ത്രി തന്നെയാണ് ഉത്തരവാദി. കുറേ കാലം നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരുന്ന ഗൂണ്ടകളുടെ വിളയാട്ടമായിരുന്നു. ഗൂണ്ടകൾ ആൾക്കാരെ വെട്ടിക്കൊല്ലുന്നത്, റോഡിലിട്ട് വെട്ടുന്നത്, വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുന്നത്, എന്നിട്ട് അവരുടെ ശരീരഭാഗങ്ങൾ തോളിലേറ്റി ബൈക്കിൽ യാത്ര ചെയ്യുന്നത്, അത് ആൾക്കാരെ കണ്ടത് ഭീതിപ്പെട്ട് ഓടി അവരവിടെ വീടുകളിൽ കാണുന്നത്, കണ്ണുപൊത്തുന്നത്, ഈ കാഴ്ച കണ്ട് കണ്ണുപൊത്തുന്ന ജനങ്ങൾ, അങ്ങനെയുള്ള ജനങ്ങളായിരുന്നു. ഈവൻ ഈ ഗൂണ്ടകൾ ഇതെല്ലാം കൊണ്ട് നടന്നിട്ട് റോഡിലേക്ക് വലിച്ചെറിയുന്നത്, അത് കഴിഞ്ഞൊരു ഒരു പിന്നെ കോട്ടയത്ത് ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഒരു തിണ്ണയിൽ ഒരു ചെറുപ്പക്കാരൻ്റെ ശവശരീരം, ഒരു പാനാറുകാരൻ്റെ ശവശരീരം കൊണ്ട് തള്ളുന്നു, അവനെ ഒരു ഗൂണ്ട തട്ടിക്കൊണ്ടുപോയി തല്ലിക്കൊന്നിട്ട് ആ ഗൂണ്ട തന്നെ നേരിട്ട് ആ ചെറുപ്പക്കാരൻ്റെ മൃതശരീരം പിന്നെ തോളിലേറ്റിക്കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷൻ്റെ തിണ്ണയിൽ കൊണ്ടിടുന്നു. ഇതൊക്കെ കേരളത്തിലാണ് നടക്കുന്നത്. എന്നിട്ടാണ് താങ്കൾ വലിയ പ്രമുഖനാണ്, എന്തോ വലിയ ചങ്കുറപ്പുള്ളവനാണ്, എന്തോ വലിയ കാര്യക്കാരനാണെന്ന് പറഞ്ഞ് താങ്കളിവിടെ കേരളം ഭരിക്കുന്നത്? ഒരു വലിയ കാറിൽ 4.5 കോടി രൂപയുള്ള ബുള്ളറ്റ് പ്രൂഫ് കാറിൽ താങ്കൾ സഞ്ചരിക്കുന്നു ഞങ്ങളുടെ രാജവീഥികളിലൂടെ. അപ്പുറവും ഇപ്പുറവും 10, 19, 20 വാഹനങ്ങൾ എല്ലാം കൂടെ വെച്ചുകൊണ്ട് ഞങ്ങളുടെ ഖജനാവ് എടുത്തു ഖജനാവിലെ പണം ധൂർത്തടിച്ചുകൊണ്ട് താങ്കൾ യാത്ര ചെയ്യുന്നു. പക്ഷെ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഒന്ന് ഉറങ്ങി ജീവിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് താങ്കളുടെ ഗവൺമെന്റിനെതിരായിട്ട് മാത്രമല്ല പറഞ്ഞത്, താങ്കളുടെ കുടുംബത്തിനെതിരായിട്ടാണ് പറഞ്ഞത്, ഒരു ആരോപണം പറഞ്ഞിരിക്കുന്നത്. അത് സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഒരു നാട്ടിലും ഇതുവരെയും കേട്ടില്ലാത്ത, ഇന്ത്യയുടെ ചരിത്രത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്തും ഒരുപാട് അഴിമതി കേസുകൾ നമ്മൾ പല സംസ്ഥാനങ്ങളിൽ, കാലിത്തീറ്റ കുംഭകോണം തുടങ്ങി, പിന്നെ തോക്ക് കുംഭകോണം തുടങ്ങി, അങ്ങനെ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം, മുഖ്യമന്ത്രിയും ഭാര്യയും മകളും ചേർന്ന് സ്വർണം കള്ളക്കടത്തിയിട്ടുണ്ട്, കറൻസി കടത്തിയിട്ടുണ്ട് എന്ന ആരോപണം, അത് ആരോപണമാണെങ്കിൽ ആരോപണം തന്നെ, പക്ഷേ അങ്ങനെ ഒരു ആരോപണം പോലും മറ്റു ഒരു സംസ്ഥാനത്തും കേട്ടിട്ടില്ല, കേരളത്തിലാണെന്ന് കേൾക്കുന്നത്. അങ്ങനെ ആരോപണം ഉന്നയിച്ച ആ സ്ത്രീയുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനെ ഫ്ലാറ്റിൽ ചെന്ന് പിന്നെ തട്ടിക്കൊണ്ടു പോകുന്നു. പോലീസുമല്ല, പോലീസിൻ്റെ യൂണിഫോം ഇല്ല, പോലീസിൻ്റെ ഐഡൻറ്റി കാർഡില്ല, ആരാണെന്നറിയില്ല, വരുന്നു മിന്നലാക്രമണം പോലെ തട്ടിക്കൊണ്ടു പോകുന്നു. സിനിമയിൽ കാണുന്നതാണ്. സിനിമയിൽ വില്ലന്മാർക്കെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ആ വില്ലൻ എന്ന് പറയുന്ന ഒരു മാഫിയ തലവനായിരിക്കും. ആ മാഫിയ തലവനായ വില്ലൻ തൻ്റെ ഗൂണ്ടകളെ പറഞ്ഞുവിടും, പോയി ചെന്ന് അവനെ തട്ടിക്കൊണ്ടു വാടാ എന്ന് പറഞ്ഞുവിടും. അതുപോലെയല്ലേ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്? ആരാണ് ഈ പറഞ്ഞുവിട്ട മാഫിയ തലവൻ? ആരാണെന്ന് കണ്ടെത്തണ്ടേ? ആരാണ്? ആരുടെയെങ്കിലും ഗൂഢാലോചന ഇല്ലാതെ ആരെങ്കിലും പറഞ്ഞുവിടാതെ ഈ 4 പേര് ചെന്നിട്ട് ഈ സരത്തിനെ തട്ടിക്കൊണ്ടു പോകില്ലല്ലോ. വിജിലൻസ് പോലീസാണെങ്കിൽ പോലും പോലീസാണെന്ന് പറഞ്ഞ് വിജിലൻസ് ആണെന്ന് ഐഡൻറ്റി കാർഡ് കാണിച്ചിട്ടല്ലേ പിന്നെ വിളിച്ചുകൊണ്ട് പോകുള്ളൂ, തട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് കേരളത്തിൽ നടക്കുന്നു. ഇത് നിയമവാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു, പരിപൂർണ പരാജയമായിട്ട് മാറിയിരിക്കുന്നു ആഭ്യന്തര വകുപ്പും താങ്കളുടെ കീഴിലുള്ള ഭരണ സംവിധാനവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക്
നിങ്ങൾക്ക് സ്വസ്ഥത വേണം. കുറേ കാലം മഞ്ഞക്കല്ലാരും നിങ്ങൾ നാട്ടിൽ ഞങ്ങളുടെ അടുക്കളയിൽ കടന്നു കയറി, ഞങ്ങളുടെ കതകുകൾ ചവിട്ടിപ്പൊളിച്ചു, ഞങ്ങളുടെ നെഞ്ചത്ത് നിങ്ങൾ മഞ്ഞക്കുറ്റിയിട്ടു, ഞങ്ങളുടെ നാഭിക്ക് നിങ്ങളുടെ പോലീസ് ചവിട്ടി. അങ്ങനെ ആ പോലീസ് തേർവാഴ്ചയായിരുന്നു കുറേ കാലം കേരളം മുഴുവനും. അതൊന്ന് ശാന്തമായപ്പോഴും ഇപ്പോഴിതാ കേരളത്തിൽ പ്രക്ഷോഭങ്ങളുടെ കാര്യമായി താങ്കൾ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദയവായി ഞങ്ങൾക്ക് സമാധാനമായി ജീവിക്കാനുള്ള അന്തരീക്ഷം താങ്കൾ ഒരുക്കി തരണം. അതിന് ഞങ്ങൾക്ക് പറയാനുള്ളത്, താങ്കൾ മാന്യനായിട്ടുണ്ടെങ്കിൽ, ഇരട്ടച്ചങ്കനാണെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ശരിയാണെങ്കിൽ താങ്കളുടെ ഇരട്ടച്ചങ്കും ധൈര്യവും കാട്ടേണ്ടത്, താങ്കളുടെ കയ്യിൽ കറയില്ലെങ്കിൽ, താങ്കളുടെ മടിയിൽ കരമില്ലെങ്കിൽ താങ്കൾ ചെയ്യേണ്ടത് ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പുറത്തു നിന്നിട്ട് അന്വേഷിക്കുന്നടാ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അഹങ്കാരത്തോടെ എഴുച്ചു നിന്ന് പറയണം. അതാണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടത്.